ഹലോ, എല്ലാവർക്കും ഡി വേൾഡിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല നാടൻ കോഴിക്കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാനൊരു ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് താളിക്കാം. കടുക്, 1 ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെറുതായിട്ട് ഞാൻ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇളക്കി കൊടുക്കാം. ഇതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയുമാണ് ഞാനിത് പേസ്റ്റ് ആക്കാനായിട്ട് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സബോള ഞാനൊരു മീഡിയം സൈസ് സബോളയാണ് എടുത്തിരിക്കുന്നത്, ഒരു 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സബോള നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ചിക്കൻ മസാലയും ഗരം മസാലയും അല്പം കുരുമുളക് പൊടിച്ചതും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് തക്കാളി ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 തക്കാളിയാണ് ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. തക്കാളി പേസ്റ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചെടുക്കുക. ഇത് ഞാൻ ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പുരട്ടി വെച്ചിരുന്നതാണ് നേരത്തെ. ഇനി ഇത് നമുക്ക് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് അല്പം മാത്രം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ഈ ചിക്കനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഗ്രേവി ആയിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കുക. ഇത് ഞാൻ ഇതിനകത്ത് സർവ്വസുഗന്ധിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതിടുമ്പം നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പം ഞാൻ അതിട്ട് കൊടുത്ത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഫ്രഷ് കറിവേപ്പിലയുടെ മണവും ആ ഒരു ഫ്ലേവറും ഒക്കെ ഇതിലേക്ക് ഇറങ്ങുമ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതിരിക്കാനായിട്ട്. ഞാൻ വേറെ വെള്ളമൊന്നും എക്സ്ട്രാ പിന്നെ ഒഴിച്ചിട്ടില്ല, പക്ഷേ ചിക്കനിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങും. കണ്ടില്ലേ, ഇത് ഇതുപോലെ തന്നെ ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ മുമ്പ് ഒഴിച്ച ആ വെള്ളം തന്നെ ഉള്ളൂ, പക്ഷേ ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ഇത്രയും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലതായിട്ട് വറ്റിച്ചെടുക്കാം. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അവരവരുടെ ഇഷ്ടത്തിന്, നമ്മളുടെ ചോയ്സ് അല്ലേ എങ്ങനെയാണോ ഉണ്ടാക്കണം എന്നുള്ളത്. ഇതിപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പല രീതിയിലും വെക്കും, എന്നാലും ഇതൊരു വേറെ ഒരു രീതിയിൽ ഞാൻ വെച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ നാടൻ കോഴിക്കറി റെഡി. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.